ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൈക്കിളിൻ്റെ ഡിസ്ക് റിലേറ്റ് ചെയ്തിട്ടൊരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോണത്. അപ്പോൾ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, ബ്രേക്ക് പിടിക്കുമ്പോൾ നല്ല സൗണ്ട് വരുന്നുണ്ട്. ഒരു വലിയ വണ്ടികളൊക്കെ ലോറിയൊക്കെ നിൽക്കണ പോലത്തെ ഒരു ശബ്ദം, ഭയങ്കരമായിട്ടൊരു ലൗഡായിട്ടുള്ളൊരു നോയ്സ് വരുന്നുണ്ട് സൈക്കിളിൻ്റെ ഡിസ്കിൽ നിന്ന്. അപ്പോൾ അതെങ്ങനെ ശരിയാക്കാമെന്നാണ് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ സൗണ്ട് വരുന്നതെന്ന് പറയുന്നത് ഈ കാലിപ്പറിൻ്റെ ഉള്ളിൽ നിന്നാണ്, ഈ ഡിസ്കിൻ്റെ കാലിപ്പറിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ ശബ്ദം വരുന്നത്. ഇത് സൈക്കിളുകളിൽ മിക്കതിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. ഇതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ആദ്യം എന്തുകൊണ്ട് വരുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ റെഡ് കളർ സാധനം കണ്ടോ, ഇതാണ് ഡിസ്കിൻ്റെ കാലിപ്പർ. ആ കാലിപ്പറിൻ്റെ ഉള്ളിൽ പൊടി കയറിയിട്ടാണ് ഈ സൗണ്ട് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഫിക്സ് ചെയ്യാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനാദ്യം വേണ്ടത് ഒരു എല്ലങ്കിയാണ്. ഇത് എത്ര സൈസാണെന്ന് ഞാൻ കറക്റ്റ് പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ പല സൈക്കിളിനും ഇത് പല സൈസിലാവും വരിക. ഈ നട്ടും ബോൾട്ടൊക്കെ പല സൈസിലാവും വരിക. നമ്മുടെ ഈ സൈക്കിളിന് 6 ഈ എല്ലങ്കിയുടെ സൈസ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടെണ്ണം, ഈ 2 എല്ലങ്കി ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാലിപ്പർ ഇങ്ങ് ഊരിയെടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ കാലിപ്പർ ഒന്ന് ഊരാൻ വേണ്ടിയിട്ട്. ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കണത്. അപ്പോൾ ഞാനിതൊന്ന് ഊരിയിട്ട് ഞാൻ ബാക്കി വീഡിയോ പിടിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കാലിബർ ഊരിയെടുത്തു കേട്ടോ. നല്ല ടൈറ്റായിരുന്നു, ഇതുവരെ അയച്ചിട്ടൊന്നുമില്ല, പുതിയ സൈക്കിൾ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കാലിബർ കുറച്ച് ടൈറ്റായിരുന്നു ഊരിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിനി ഈ ബ്രേക്ക് പാഡ്സാണ് നമുക്ക് ഊരേണ്ടത്. ഇതിൻ്റെയാണ് ആ സൗണ്ട് വരുന്നത്. അപ്പോൾ ബ്രേക്ക് പാഡ്സ് ഊരാൻ വേണ്ടിയിട്ട് ഇവിടെ 2 എല്ലങ്കി വരുന്നുണ്ട്, അത് നമ്മൾ അയച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ ആ എല്ലങ്കി യൂസ് ചെയ്തിട്ട് ഇത് കാലിബർ ഊരിയെടുത്തു കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ സാധനമാണ് ബ്രേക്ക് പാഡ്. ആണ് ബ്രേക്ക് പാഡ്സ് കണ്ടോ. ഇതിൻ്റെ മുകളിൽ പൊടിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ നല്ല പൊടി ഉണ്ടാവും, ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, പൊടി ഉണ്ടാവും. ഈ പൊടി കാരണമാണ് ആ സൗണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ ഒരു മാഗ്നറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിയിരിക്കുക. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സാധനം ഇതാ കയ്യിൽ പോകും. അപ്പോൾ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്ത് ഒന്ന് സാൻഡ് പേപ്പർ വെച്ചൊന്ന് ഉരയ്ക്കണം. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് വാഷ് ചെയ്യാം. നമുക്ക് ഈ സാധനം ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഊരി കൊണ്ടുപോകാം. ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കഴുകുകയാണ്. നമ്മുടെ ബ്രേക്ക് പാഡ്സ് ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കണം. അതിനുശേഷം കുറച്ച് ഷാമ്പൂ എടുത്തിട്ട് അതൊന്ന് പതപ്പിക്കണം കേട്ടോ. എൻ്റെ മുകളിലത്തെ പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് കഴുകാം. ഇതെന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഓയിൽ കണ്ടൻറ്റ് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓയിലിൻ്റെ അംശം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് സോപ്പ് ഇട്ടിട്ട് കഴുകണത്. അത് നമ്മൾ ഒരു പാഡ് കഴുകി കേട്ടോ. ഇനി നമ്മൾ മറ്റേ പാഡും കൂടി ഒന്ന് കഴുകണം. മറ്റേ പാഡ് എടുത്തു കേട്ടോ, അതും ഇതാ കഴുകുകയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ നല്ല പൊടിയുണ്ട്. ഷാമ്പു എടുത്ത് നല്ലപോലെ ഒന്ന് സോപ്പിലൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ തന്നെ വീഡിയോ എടുക്കണ കാരണേ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും 2ാമത്തെ കാലിപ്പറും അതേപോലെ തന്നെ വാഷ് ചെയ്തു. നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇതിന് മുകളിൽ സോപ്പിൻ്റെ കണ്ടൻ്റ് ഒന്നും ഉണ്ടാവും പാടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് കിട്ടാണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇത് വാഷ് ചെയ്യണം. അപ്പോൾ ഞാൻ 2 കാലിപ്പർ ഇത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം സാൻഡ് പേപ്പറിൽ ഇതൊന്ന് ഈ ബ്രേക്ക് പാഡൊന്ന് ഉരച്ചു കൊടുക്കുക. അധികം ഉരക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ബ്രേക്ക് പാഡ് തേഞ്ഞ് പോവും.
അത് കുറച്ചൊന്ന് ഉരച്ചു കൊടുക്കുക സാൻഡ് പേപ്പറിൽ. എന്നിട്ട് ഇതൊന്ന് വാഷ് ചെയ്യുക. ഈ ബ്രേക്ക് പാഡ് നമ്മൾ നേരത്തെ വാഷ് ചെയ്ത പോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഒരു ബ്രേക്ക് പാഡ് സെറ്റ് ആയിട്ട് കേട്ടോ. ഇതേപോലെ മറ്റേ ബ്രേക്ക് പാഡും ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യാം. രണ്ടാമത്തെ ബ്രേക്ക് പാഡും ഒന്ന് സാൻഡ് പേപ്പറിലൊന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഉരച്ചു. ഇനി നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്യാം. ഇപ്പോൾ സെറ്റ് ആയിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ 2 ബ്രേക്ക് പാഡും നല്ലപോലെ വാഷ് ചെയ്തിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കാലിപ്പർ പഴയ പോലെ തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇനി പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ അയച്ച ഈ കാലിപ്പർ തിരിച്ച് ഫിറ്റ് ചെയ്യുക. ഈ നട്ട് ബോട്ടൊക്കെ നല്ലപോലെ ടൈറ്റ് ചെയ്യണം കേട്ടോ. ഓവർ ടൈറ്റ് ചെയ്യരുത്, അപ്പോൾ ത്രെഡ് പോവും. അപ്പോൾ നല്ലപോലെ ഇത് തിരിച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് ഈ കാലിപ്പർ ഇതിലേക്ക് ഡിസ്കിലേക്ക് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നുകൂടി പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ പിടിക്കാൻ ആയില്ലാതെ കാരണം ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. ഞാൻ തന്നെയാണ് ക്യാമറമാൻ, ഞാൻ തന്നെയാണ് പണിക്കാരൻ. അപ്പോൾ ഒരു മിനിറ്റ് ഗൈസ്, നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. ഞാനെല്ലാം തിരിച്ച് കറക്റ്റ് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ അയക്കുക, ബ്രേക്ക് പാഡ്സ് ക്ലീൻ ചെയ്യുക. നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല ഉരച്ച് അതൊന്ന് മിനുസാക്കുക. അതിൻ്റെ പാഡ്സ്, ആ ബ്രേക്ക് പാഡ്സൊക്കെ ഒന്ന് മിനുസാക്കി കഴിഞ്ഞാൽ ഈ പ്രോബ്ലം സോൾവ് ആവുന്നതാണ്. അപ്പോൾ ഞാനിത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൗണ്ട് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ പണ്ടത്തെ പോലെ ശബ്ദമൊന്നുമില്ല. അപ്പോൾ ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ബ്രേക്കിനൊന്നും സൗണ്ടൊന്നുമില്ല. അപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചെറിയ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരേക്കും ബൈ.